എന്നെ ചതിക്കാൻ ലക്ഷ്മി ഉപയോഗിച്ച ആയുധമായിരുന്നു നീ. അത് തിരിച്ചറിയാതെ ഞാൻ നിന്നോട് സൗഹൃദം കാട്ടി. അതാ എനിക്ക് പറ്റിയ മിസ്റ്റേക്ക്. അല്ല ജൂലിയ, നിന്റെ മിസ്റ്റേക്ക് നിന്റെ മനസ്സിലാ. ജീവിതത്തില് ലക്ഷ്യം നേടാൻ കുറുക്ക വഴികളില്ലെന്ന് ഇനിയെങ്കിലും നീ മനസ്സിലാക്കണം. ഉപദേശത്തിന് നന്ദി. പക്ഷെ നീ ഒന്നും ഓർത്തോ, നിന്നെ ഉപയോഗിച്ച് എന്നെ ചതിച്ച ഇവള് നാളെ നിന്നെയും ചതിക്കും. തീർച്ച. പൂർവാധികം ശക്തിയോടെ ഞാൻ തിരിച്ചു വരും. ഇവളുടെ കൂടെ സ്വസ്ഥമായി ജീവിക്കാന്ന് സൂര്യൻ കരുതണ്ട. സമ്മതിക്കില്ല ഞാൻ. നിന്നോടും കൂടിയാ പറഞ്ഞത്, നമ്മളൊക്കെ ഇനിയും കാണും. ഒന്ന് നിന്നെ. പഞ്ച് ഡയലോഗ് അടിച്ച് അങ്ങ് ഈസി ആയിട്ട് ഇറങ്ങിപ്പോന്നാണോ കരുതിയത്? ഈസിയായി പോ, വേണ്ടി വന്നാ അതിലും ഈസിയായി തിരിച്ചു വരികയും ചെയ്യും. അതാണ് ജൂലിയ. നീ പോവോ വരോ എന്ത് വേണമെങ്കിലും ചെയ്തോ, പക്ഷെ ഇല്ലാത്ത ഗർഭത്തിന്റെ പേര് നീ പലവട്ടം എനിക്ക് നഷ്ടപ്പെട്ട എന്റെ കുഞ്ഞിനെ കുറിച്ച് പലതും പറഞ്ഞിട്ടുണ്ട്. എന്തിനായിരുന്നു അതൊക്കെ? എന്റെ തകർച്ച കാണാൻ വേണ്ടി മാത്രമാണോ? നീ വേദനിക്കുന്നത് എനിക്കൊരു ലഹരിയാ ലക്ഷ്മി, അതൊരു പ്രത്യേക വൈബാ. നീ എന്നെ തല്ലുന്നത് പോലും ഞാൻ ആസ്വദിച്ചിട്ടുണ്ട്. കാരണം അത്രയ്ക്ക് സങ്കടം വരുമ്പോഴാണ് നീ അത് ചെയ്യുന്നത്. പിന്നെ നിന്റെ കെട്ടിയോന്റെ ഫോട്ടോയുടെ മുന്നിൽ പോയിരുന്ന് കരയും. പുറത്തു നിന്ന് ഞാൻ എത്ര പ്രാവശ്യം അത് ആസ്വദിച്ചിട്ടുണ്ടെന്ന് അറിയോ? നിന്നെ പുറത്താക്കല്ല, ഏതെങ്കിലും ഭ്രാന്താശുപത്രി ചങ്ങലക്കിടുക വേണ്ടത്. ആ അങ്ങനെ ചെയ്താലോ എന്ന് പേടിച്ച ഞാൻ തൽക്കാലത്തേക്ക് ഇറങ്ങുന്നത്. എങ്കിൽ വൈകണ്ട, ഇപ്പൊ നല്ല മുഹൂർത്ത. ശരി, ഞാൻ അടുത്തൊക്കെ തന്നെ ഉണ്ടാവും. ഈ നിമിഷത്തിനു വേണ്ടി ഞാൻ പല പ്രാവശ്യം ശ്രമിച്ചതാ, കഴിഞ്ഞില്ല. ഇപ്പൊ ജാനകിയാ ജയിച്ചത്, ഒരുപാട് നന്ദിയുണ്ട്. ഞാൻ സഹായിച്ചത് നിങ്ങളെയല്ല, ലക്ഷ്മിയെയാ. നമ്മൾ തമ്മിലുള്ള കണക്ക് ഇനി എപ്പോ തീർക്കും? പറ, എന്റെ ചോദ്യങ്ങൾക്ക് ഇനി എപ്പോ ഉത്തരം തരും? അത് ഞാൻ ജാനകി, മിഥുനെ വിളിക്കുമ്പോ കുറെ നേരിട്ട് ഫോൺ സ്വിച്ച് ഓഫാ. നിന്നെ കോണ്ടാക്ട് ചെയ്തിരുന്നോ? ഇല്ല, രാവിലെ ഒരു പ്രാവശ്യം വിളിച്ചതേ ഉള്ളൂ. പ്രിയാവുമ്പോ ഇങ്ങോട്ട് വിളിക്കാന്ന് പറഞ്ഞതുകൊണ്ട് ഞാൻ അങ്ങോട്ട് വിളിച്ചു നോക്കിയില്ല. ആ, എന്നോടും അങ്ങനെ തന്നെയാ പറഞ്ഞത്. മുൻകൂർ ജാമ്യാപേക്ഷയിൽ എന്തോ വിവരങ്ങൾ ചേർക്കാൻ വേണ്ടി വക്കീൽ അന്വേഷിച്ചപ്പോഴും ഫോൺ സ്വിച്ച് ഓഫാ. രാവിലെ മുതൽ അദ്ദേഹം വിളിക്കുകയാണത്രേ.